ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗാർഡൻ സെറ്റ് ചെയ്യണതും ചെടി പിടിപ്പിക്കുന്നതും വളരെ ഈസിയാണ്. അത് മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് കുറച്ച് കഷ്ടം. അതിൻ്റെ ജോലിയാണ് ഇന്ന് നടക്കുന്നത്. വീട്ടിൽ വരുന്ന നിറയെ ആൾക്കാർ പറയാറുള്ളത്, എന്തോത്തിനാ പൂവൊന്നും പൂക്കാത്ത ചെടികൾ എന്തോത്തിനാ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്, ഇതെല്ലാം വളരെ ബോറായിട്ടുണ്ടെന്നെല്ലാം പറയാറുണ്ട്. എനിക്ക് ഈ ഇലച്ചെടികളോടാണ് താല്പര്യം കൂടുതൽ. ഇതെല്ലാം പടർന്നു വന്നിട്ട് അതിന് ശേഷം ഇത് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വിടുമ്പോൾ അത് വളരെ എനിക്കൊരു സന്തോഷമാണ്. അത് വർണ്ണവർക്കോ നോക്കുന്നവർക്കോ എങ്ങനെ ഇരുന്നാലും നമുക്കത് വിഷയമല്ലല്ലോ. എല്ലാവരും അങ്ങനെയല്ല, കൊള്ളാമെന്ന് പറയുന്നവരും ഉണ്ട്. ചെടി കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞു. പിന്നെ തൂത്ത് വൃത്തിയതിന് ശേഷം വെള്ളമെല്ലാം നനപ്പിച്ച് കൊടുത്ത് ഫൈനൽ ലുക്ക് നമുക്ക് നോക്കാം. അടിപൊളിയായിരിക്കും.